നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ നസ്തപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി കരോതി വാചാലം പങ്കുലങ്കയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വര പരമാനന്ദമാധവം ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമസ്തേ നമാചാര്യപാദായ നിരകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ മന്ദിർ ഉസ്കമൻ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. നമുക്കിന്ന് 13ാമത്തെ ശ്ലോകമാണ് അല്ലെ. ഓം നമോ ഭഗവതി ദേവായ തത്രൈവ മേ വിഹരതോ ഭുജഗന്ധ യുഗ്മം ഗാന്ധീപലക്ഷണമദാദിവധായ ദേവാഃ സേന്ദ്രാശിദായ ധനുഭാവിതമാജമീഢ തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂമ്യാം. തത്രൈവ മേ വിരഹദോ ഭുജദണ്ഡയുഗ്മ ഗാന്ധീപലക്ഷണം അരാദിവധായ ദേവാഃ സേന്ദ്രാശ്രിതായ ധനുഭാവിതം ആജമീഢ തേനാഹം മദ്യമോഷിത പുരുഷേണ ഭൂമ്യാം. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാന്ധീവലക്ഷണമദാദിവധായ ദേവാഃ സേന്ദ്രാശ്രിതായ ധനുഭാവിതമാജമീഢ തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂമ്യാം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വായിക്കട്ടെ. ശ്ലോകം 13. നമോ ഭഗവതേ വാസുദേവായ. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാദിവദായ ദേവഃ സേന്ദ്രാശ്രിതായ ധനുഭാവിതമാചമീഢ തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂമ്യാ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശ്രീലപ്രഭുപാദർക്ക് ജയ്. തത്ര ആ സ്വർഗലോകത്തിൽ ഏവ നിശ്ചയമായും മേ ഞാൻ വിഹരത അതിഥിയായി താമസിക്കുന്ന നേരം ഭുജദണ്ഡയുഗ്മം എന്റെ ഇരുകരങ്ങൾ ഗാന്ധീവം എന്ന വില്ല് ലക്ഷണം മുദ്ര അരാദി നിവാദ കവചൻ എന്ന അസുരൻ വധിക്കാനായി ദേവാഹ എല്ലാ ദേവന്മാരും സമേതം ഇന്ദ്ര സ്വർഗാധിപതി ഇന്ദ്രൻ ശ്രിത അഭയം പ്രാപിച്ചു. ഇത് ആരുടെ അനുഭാവിതം ശക്തിമാനാക്കി തീർത്തത് ആജമീഢ അല്ലയോ അജമീഢ രാജാവിന്റെ വംശജ. തേന അദ്ദേഹത്താൽ അഹം ഞാൻ അദ്യ ഇപ്പോൾ മുഷിത അപഹരിക്കപ്പെട്ട പുരുഷേന പുരുഷൻ ഓംന പരമ. അപ്പൊ ഇവിടെ പറയുന്നത് ഏതാണ്? സ്വർഗത്തിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ ഒരു അസുരനെ വധിക്കാനായിട്ട് എന്ത് ചെയ്തു? ദേവന്മാർ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടു എന്നാണ്. നിവാദ കവചൻ എന്ന് പറയുന്ന അത് ഒരു അസുരനല്ല, ഒരു കൂട്ടം അസുരന്മാരാണ്. കശ്യപന്റെയും ദിതിയുടെയും മക്കളാണ് ഈ നിവാദ
കവചർ എന്ന് പറയുന്ന അസുരന്മാർ. അവർ എന്താണ് മറ്റ് അസുരന്മാരെക്കാളും ഭയങ്കരമായിട്ട് എന്താണ് ശക്തിയുള്ളവരാണ്, അതീവ ശക്തിയുള്ളവരാണ് ഈ അസുരന്മാർ. ദേവന്മാർക്കോ ഇന്ദ്രന്റെ വജ്രായുധത്തിനോ ഒന്നും അവരെ വധിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ആ അസുരന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അസുരൻ എന്ന് വെച്ചാൽ അതിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ഒരു അസുരനെ പറയുന്നത്. അത് അസുര വംശത്തിന്റെ പേരാണ് ഈ നിവാത കവചൻ എന്ന അസുര വംശമാണ്. അപ്പൊ എന്ത് ചെയ്തു, ആ അസുര വംശത്തെ പരാജയപ്പെടുത്തി അവരെ വധിക്കുന്നതിന് ആര് സഹായിച്ചു? ഇന്ദ്രനോട് അവർ ആവശ്യപ്പെടാൻ കാരണം എന്തായിരുന്നു? അർജുനനോട് ഗാന്ധീവം എന്ന ധനുസ് ആരുടെ കൈവശമുണ്ട്? അർജുനന്റെ കൈവശമുണ്ട് അല്ലെ. അപ്പൊ ഒറിജിനലി തുടക്കത്തില് ഇത് ആരുടേതാണ്? ബ്രഹ്മദേവന്റെ ആണ് ഈ ഗാന്ധീവം. ആ ഗാന്ധീവം ആരുടെ കയ്യിൽ വന്നു? വരുണദേവന് നൽകുകയുണ്ടായി. അപ്പൊ വരുണദേവന്റെ കയ്യിലുള്ള ആ ഗാന്ധീവം കാണ്ഡവ വനം ദഹിപ്പിച്ചപ്പോൾ എന്ത് ചെയ്തു? അഗ്നിദേവൻ ആരോട് ആവശ്യപ്പെട്ടു? വരുണദേവനോട് ഇത് ആർക്ക് നൽകാൻ ആവശ്യപ്പെട്ടു? കൃഷ്ണന്റെ ഉപദേശത്താൽ ഇത് അർജുനന് നൽകാനായിട്ട് ആവശ്യപ്പെട്ടു. ഇത് എത്രയോ എല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഗാന്ധീവം. അപ്പൊ അത്രയ്ക്ക് തന്നെ ഒരു ശരം തൊടുത്താൽ അത് ആയിരക്കണക്കിന് ശരങ്ങളായിട്ട് മാറുന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ ഏതും കൊടുത്തിരുന്ന അമ്പ് ഒഴിയാത്ത ആവനാഴികളും സമ്മാനിച്ചിരുന്നു ഈ ഗാന്ധീവത്തോടൊപ്പം. അപ്പോ ആവനാഴിയിൽ ഒരിക്കലും അമ്പ് ഒഴിയത്തില്ല. അങ്ങനെയുള്ള ആവനാഴിയുമാണ് കൊടുത്തത്. അപ്പൊ ഇതുകൊണ്ടാണ് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കുരുക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ എല്ലാം മുൻകൂട്ട് ആസൂത്രണം ചെയ്യും അല്ലെ. അപ്പൊ അർജുനനെയും അതേപോലെ പാണ്ഡവരെയും ശക്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ മുൻകൂട്ടി തന്നെ തയ്യാറാക്കുന്നു. അങ്ങനെയാണ് ഈ ഗാന്ധീവം, അതേപോലെ ദിവ്യരഥം, പിന്നെ ഭീമന് ഗദ ദിവ്യഗദ. ഈ ദിവ്യഗദയും ഗാന്ധീവ വനം ദഹിപ്പിച്ചപ്പോ തന്നെയാണ് നൽകിയത്. അപ്പൊ ഈ ആയുധങ്ങളും അതേപോലെ ദിവ്യരഥവും എല്ലാം ദേവന്മാർ ഇവർക്ക് സമ്മാനമായിട്ട് നൽകിയതാണ്, ദേവന്മാരെ സഹായിച്ചതിന്റെ ഫലമായിട്ട്. അപ്പൊ ഗാന്ധീവ വനം തീ വെച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അഗ്നിക്ക് ഇരയാക്കി. എന്തിനാ? അഗ്നിദേവന്റെ വിശപ്പടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഇന്ദ്രന്റെ വശമുള്ള വനമാണ് ഈ ഗാന്ധീവം. അപ്പൊ അതിനെ അഗ്നിക്കിരയാക്കി അഗ്നിദേവന്റെ വിശപ്പ് അടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിനെന്ത് ദഹിപ്പിച്ചത്. അപ്പൊ അതിന് പ്രത്യുപകാരമായിട്ടാണ് ഇത് നൽകിയതും. അവിടെ ഉണ്ടായിരുന്ന മയൻ ഇന്ദ്രജാലം പോലുള്ള സഭാമന്ദിരം പണിയിച്ചു കൊടുത്തത് അല്ലെ. അപ്പൊ ഈ ഗാന്ധീവ വനത്തിലായിരുന്നു ഗാന്ധീവല്ല കാണ്ഡവ വനത്തിലായിരുന്നു ആരുണ്ടായിരുന്നത്? മയൻ എന്ന അസുരൻ ഉണ്ടായിരുന്നത്. അപ്പൊ അസുരനെ രക്ഷപ്പെടുത്തി ശ്രീകൃഷ്ണ ഭഗവാൻ അസുരനെ വധിക്കണമെന്നുണ്ടായിരുന്നു, അതിൽ കത്തിച്ചാമ്പലാകട്ടെ എന്നായിരുന്നു. പക്ഷെ അർജുനനെ അഭയം പ്രാപിച്ചത് കാരണം അർജുനൻ എന്ത് ചെയ്തു? ഈ മയനെ വധിക്കാതെ വിട്ടു, കത്തിക്കരിയാതെ രക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് കാരണം മയൻ എന്ത് ചെയ്തു? അർജുനൻ എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അർജുനൻ എനിക്കൊന്നും സമ്മാനമായിട്ട് വേണ്ട, പകരം വേണ്ട എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നാൽ നീ എന്ത് ചെയ്യുക? അവർക്ക് ഇന്ദ്രജാലം പോലെയുള്ള ഒരു സഭാമന്ദിരം, ആരെയും അതിശയിപ്പിക്കുന്ന ഒരു സഭാമന്ദിരം, അസംബ്ലി ഹാള് പണിതു കൊടുക്കൂ എന്നാവശ്യപ്പെട്ടു. ഇങ്ങനെയാണ് എവിടെയാണ് പണിതത്? ഇന്ദ്രപ്രസ്ഥത്തിൽ അല്ലെ. ഇന്ദ്രപ്രസ്ഥത്തില് ഈ മാളിക അസംബ്ലി ഹാള് പണിയുകയും ആരൊക്കെ? ധൃതരാഷ്ട്രയുടെ മക്കളും കർണനും എല്ലാവരും വന്ന് അവിടെ അവർക്ക് സ്ഥല വിഭ്രമം ഉണ്ടായി അല്ലെ. ജലം ഉള്ളിടത്ത് വരുമ്പോ അവർക്ക് കരയാന്ന് തോന്നും. കര കാണുമ്പോ അത് വാസ്തവത്തിൽ ജലമായിരിക്കും. അങ്ങനെ വീണതും ദ്രൗപദിയുടെ കൂട്ടുകാരികൾ കളിയാക്കി ചിരിച്ചതും അത് വാശിയായതും അവരുടെ ആയുധങ്ങളെല്ലാം അടിയറവ് വയ്ക്കേണ്ടി വന്നതും അങ്ങനെ കൂടുതൽ ശത്രുത ഉണ്ടാകുകയും ഒക്കെ ചെയ്തതും ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപത്തിനൊക്കെ ഇടയാക്കിയതും ഒക്കെ ഈ സഭാമന്ദിരത്തിലെ അവരുടെ ദുരനുഭവമാണ് അതിന് കാരണമായത്. മയനാണ് അങ്ങനെ ഒരു മന്ദിരം പണിയിച്ചു കൊടുത്തത് അല്ലെ. അപ്പോ ഈ ഗാന്ധീവ ധനുസ് ആർക്ക് കിട്ടിയത്? അർജുനന് കിട്ടിയതും ആരുടെ പ്രയത്നം കൊണ്ടാണ്? ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അല്ലെ.
അപ്പൊ എല്ലാം പ്ലാൻ ചെയ്യുന്നത് ഭഗവാനാണ്, നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, അല്ലയോ രാജാവേ, അജമിയുടെ വംശജ, അജമീടൻ എന്ന് പറയുന്ന രാജാവിന്റെ വംശത്തിലാണ് പാണ്ഡവരും വരുന്നത്. അജമിയുടെ വംശം അപ്പൊ വളരെ മുമ്പേ ഉള്ള ഒരു വംശമാണ് അജമിയുടെ വംശം. അതില് അടുത്ത അവകാശികളായിട്ടാണ് ആരെത്തുന്നത്? പാണ്ഡവർ എത്തുന്നത്. അത് ആരുടെ പ്രഭാവത്താലാണോ ഞാൻ അത്രത്തോളം ശക്തിയായി ആയിരുന്നത്, ആ പരമദിവ്യോത്തമ പുരുഷൻ ഇപ്പോൾ എന്നിൽ നിന്നും അപഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ മനസ്സിലാകുന്നുണ്ട്, കുരുക്ഷേത്ര യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് ദിവ്യായുധങ്ങളും ദിവ്യരഥവും എല്ലാം ലഭിച്ചതല്ലേ. പൊടിക്കൂറയില് ഹനുമാൻ പ്രവേശിച്ചതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ കുരുക്ഷേത്ര യുദ്ധത്തില് അധർമ്മികളായ കളകളെ പറിച്ച് കളയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ എല്ലാ സന്നാഹങ്ങളും വന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞപ്പോ ഇതെല്ലാം എന്ത് ചെയ്തു? അപ്രത്യക്ഷമായി. അർജുനന്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു. ദിവ്യരഥത്തിൽ നിന്ന് യുദ്ധം കഴിഞ്ഞപ്പോ ആദ്യം നമ്മൾ വായിച്ചിട്ടുള്ളതാണ്, ആദ്യം അർജുനനെ നിലത്തിറക്കി. അപ്പൊ അർജുനൻ പറയുന്ന അങ്ങ് ആദ്യം ഇറങ്ങും എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ പറഞ്ഞില്ല, അർജുനൻ താഴെ ഇറങ്ങും എന്ന് പറഞ്ഞ് അർജുനൻ താഴെ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? ഭഗവാൻ താഴെ ഇറങ്ങിയപ്പോ ഈ ദിവ്യരഥം കത്തിച്ചാമ്പലായി എന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്? പർപ്പസ് കഴിഞ്ഞു അല്ലെ, കുരുക്ഷേത്ര യുദ്ധം എന്നുള്ള ആ ഉദ്ദേശ്യം കഴിഞ്ഞപ്പോ ഇവരുടെ ആ ശക്തിയൊക്കെ ക്ഷയിക്കാൻ തുടങ്ങി. പിന്നെ പ്രത്യേകിച്ചും ഭഗവാൻ ഭൂലോകം വിട്ടുപോയപ്പോ എല്ലാവരുടെയും ശക്തി അതോടുകൂടി തന്നെ അപ്രത്യക്ഷമാകുന്നു. അർജുനന്റെ എല്ലാ ശക്തി അത് ആ വഴിക്ക് എന്ത് ചെയ്ത് അതിന് ഉദാഹരണം പറയുന്നത് എന്താണ്? ദ്വാരകയിലെ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അർജുനൻ കൊണ്ടുവന്നപ്പോ അവരെ ആക്രമിച്ച ആക്രമികളെ തടയാൻ പോലും ആർക്ക് സാധിച്ചില്ല എന്നാണ്. അർജുനന് സാധിച്ചില്ല. അപ്പം ബില്ലാളി വീരനായ അർജുനന് അപ്പൊ തന്റെ ശക്തി ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാൻ അപ്രത്യക്ഷമായി കഴിഞ്ഞു. അപ്പൊ എന്താണ്? ശക്തിയെല്ലാം ക്ഷയിച്ചു. ശക്തിയും അപ്രത്യക്ഷമായി. ഇനി അതിന്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ശക്തിയും ഇല്ലാതായി. അപ്പൊ എല്ലാം എന്ത് ചെയ്തു? അപഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. യുധിഷ്ഠിരനാണ് അജമിയുടെ വംശജൻ എന്ന് പറയുന്നത്. യുധിഷ്ഠിരൻ ഉൾപ്പെടുന്ന പാണ്ഡവരാണ്. ഭാവാത്മശീല പ്രഭുപാദർക്ക് ജയ്. സ്വർഗലോകത്തിലെ ദേവന്മാർ തീർച്ചയായും കൂടുതൽ ബുദ്ധിശാലികളും ശക്തരും സൗന്ദര്യമുള്ളവരുമാകുന്നു. എങ്കിൽ തന്നെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശാക്തീകരിക്കപ്പെട്ട ശക്തിയുള്ളവരാക്കിയ ഉള്ള ഗാന്ധീവ ധനുസ് അർജുനന്റെ സ്വന്തമായുള്ളതിനാൽ അവർക്ക് അദ്ദേഹത്തിൽ നിന്ന് സഹായം സ്വീകരിക്കേണ്ടതായി വന്നു. അപ്പൊ അവർ വിചാരിച്ചപ്പോ ഈ അസുരന്, ഏതസുരനാണ്? നിവാദ കവചൻ അല്ലെ, ആ അസുര വംശത്തെ നശിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഗാന്ധീവമുള്ള അർജുനനോട് ആവശ്യപ്പെടുകയാണ്. ദിവ്യായുധമാണ് അല്ലെ. അപ്പൊ ദേവന്മാരെക്കാളും ശക്തി ഏതിനുണ്ട്? ഗാന്ധീവമുള്ള അർജുനൻ അപ്പോൾ ഉണ്ടായിരുന്നു എന്നാണ്. ഭഗവാൻ സർവശക്തനാകുന്നു. ആകയാൽ ഭഗവത് അനുഗ്രഹത്താൽ ഭഗവത് ഭക്തർക്കും ഭഗവാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം ശക്തരായി തീരാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ ശക്തി എന്താണ്? ആർക്കും ലഭിക്കും? ഭഗവാന്റെ അത്രത്തോളം ശക്തിയല്ല, ഭഗവാൻ എത്രത്തോളം ശക്തി ഭക്തർക്ക് വേണം എന്നാഗ്രഹിക്കുന്നുവോ അത്രത്തോളം ശക്തി ഭക്തർക്കും ലഭിക്കുന്നു. ഇപ്പൊ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിന് ഏതൊരു പരിധിയുമില്ല. അപ്പൊ എത്ര ആവശ്യമുണ്ട് അത്രയും ശക്തി നൽകും. ഭഗവാന്റെ അത്ര ശക്തി ഒരിക്കലും ലഭിക്കില്ല. മാത്രവുമല്ല, നമ്മളെന്താണ്? ഭൗതിക അല്ലെ, ബദ്ധാത്മാക്കളാണ്. അതുകൊണ്ട് മാത്രവുമല്ല, ഭഗവാൻ ആരിൽ നിന്നെല്ലാം തന്റെ ശക്തി പിൻവലിക്കുന്ന പക്ഷം അയാൾ ഭഗവത് ഇച്ഛയാ ശക്തിഹീനനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ആവശ്യമില്ലാത്തപ്പോ എന്ത് ചെയ്യുന്നു? ശക്തിയെ പിൻവലിക്കുന്നു. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു? ശക്തിഹീനരായി തീരുന്നു. അപ്പൊ അതാണ് അർജുനന് ഇപ്പൊ സംഭവിച്ചതെന്നാണ്. കൃഷ്ണ ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ബാന്ധവ കുരുബലാബ്ധിം അനന്തപാരം ഏകോരഥേന തദരേ അഹമീതജസത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരോഷാം തേജാസ്പദം മണിമയം ജഹൃദം ശിരോഭ്യഃ. യദ്ബാധവ, ഒരു സംശയം. അഹം കഴിഞ്ഞിട്ട് എന്താ വരുന്നത്? അനന്തപാരം
യത് ബാന്ധവ കുരു ബലാബ്ധി അനന്തപാരം ഏകോരഥേന തദരേ അഹമധീര്യസത്വം അഹം അധീര്യസത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരേഷാം തേജോസ്മദം മണിമയം ജഹൃദം ശിരോഭ്യഃ. ഇവിടെ തദരേ അഹം അധീര്യ സത്വം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. വായിച്ചോ മാതാജി, വായിച്ചോ. വായിച്ചോളൂ മാതാജി, വായിച്ചോളൂ. വേണ്ട, വായിച്ചോ, തുടങ്ങിയതല്ലേ, വായിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ഭാന്ധവ കുരുബലാബ്ധി അനന്തപാരായേകോരഥേന തദരേ അഹമധീര്യ സത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരേഷാം തേജാസ്പദം മണിമയം ച ഹൃദം ശിരോഭ്യ. ഹരേ കൃഷ്ണ മാതാജി. ഇത് നമ്മളിവിടെ വിസർഗം കൂടെ ചൊല്ലണേ. ശിരോഭ്യ. ഇവിടെ പാരം ഏകോ എന്ന് വായിക്കാം കേട്ടോ. പാരം അനന്തപാരം ഏകോ എന്ന് പിരിച്ചു വേണേലും വായിക്കാം. ഹരേ കൃഷ്ണ. നന്നായിട്ട് വായിച്ചു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദക്ക് ജയ്. പ്രധാന പദാർത്ഥം യത് ബാന്ധവ, ആരുടെ സുഹൃബന്ധത്താൽ മാത്രമാണോ കുരു ബല അബ്ധിം, കുരുക്കളുടെ സൈന്യബലമാകുന്ന സാഗരത്തെ അനന്തപാരം തരണം ചെയ്യാൻ സാധ്യമല്ലാത്ത ഏകഹ ഒറ്റയ്ക്ക് രഥേന രഥത്തിൽ ആസനസ്ഥനായിക്കൊണ്ട് തദരെ തരണം ചെയ്യാൻ സാധ്യമായത് അഹം എനിക്ക് അധീര്യ അജയ്യം സത്വം അസ്തിത്വം പ്രത്യാഹൃതം തിരിച്ചെടുത്തു ബഹു അതിവിപുലമായ തോതിൽ ധനം ച മയ എന്നാൽ പരേഷാം ശത്രുക്കളുടെ തേജ ആസ്പദം തേജസ്സിന്റെ ഉറവിടം മണിമയം രത്നാലങ്കൃതമായ ച ഹൃദം ബലാത്കാരമായി കൈവശപ്പെടുത്തി ശിരോഭ്യഹ അവരുടെ ശിരസുകളിൽ നിന്ന്. അപ്പൊ ഇവിടെ പറയുന്നത് രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന് ഏതാണ്? കുരുക്ഷേത്ര യുദ്ധത്തില് പാണ്ഡവ സൈന്യത്തെക്കാളും വളരെ ബൃഹത്തായതായിരുന്നു കൗരവ സൈന്യം അല്ലെ. കൗരവ സൈന്യത്തില് എത്രയുണ്ടായിരുന്നു? 11 അക്ഷൗണി പടയുണ്ടായിരുന്നു. അതേസമയം പാണ്ഡവർക്ക് 7 അക്ഷൗണി പടയേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ. അപ്പം കൗരവർക്ക് നാരായണി പടയും ഉണ്ടായിരുന്നു, ഭഗവാന്റെ പടയും ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതെല്ലാം വളരെ ശക്തിമത്തായ പടകളാണ്. അതിന്റെ നേതൃത്വം, നാരായണീയ പടയുടെ നേതൃത്വം തന്നെ ഭഗവാന്റെ ഉറ്റ ഭക്തനും സുഹൃത്തും പാണ്ഡവ അഭ്യുദയകാംക്ഷിയും ഒക്കെ ആയവരാണ് അതിന്റെ നേതൃത്വമൊക്കെ വഹിച്ചിരുന്നത്. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ഇത് ആദിപർവത്തില്, മഹാഭാരത ആദിപർവത്തില് പറയുന്നുണ്ട്. ഏതാണ്? ഇതിലെത്ര സോൾജിയേഴ്സ് ഉണ്ട്? 2,18,700 ഏതാണ് സോൾജിയേഴ്സ് ആണ് ഒരു അക്ഷൗണി പടയിൽ ഉണ്ടായിരുന്നത് എന്നാണ്. എന്ന് വെച്ചാല് 1:3:5 എന്ന തരത്തില് ഏതാണ് ആനപ്പടയും കുതിരപ്പടയും കാലാൽപ്പടയും പിന്നെ ഏതാണ് അതിൽ രഥവും ആനപ്പടയും പിന്നെ ഏത് വരുന്നു? അത് ഓരോ ഇത് വീതം. അടുത്ത് വരുന്നത് ഏതാണ്? കുതിരപ്പട 3 ഇരട്ടി, ആനപ്പടയുടെ രഥത്തിന്റെ 3 ഇരട്ടി, പിന്നെ ഏതാ കാലാൽപ്പട എന്ന് പറയുന്ന 5 ഇരട്ടി അല്ലെ, 5 ഇരട്ടി. അപ്പൊ അങ്ങനെ ബൃഹത്തായ ഒരു സൈന്യ വിഭാഗമാണ്. ഈ രഥപ്പട എന്ന് പറയുന്നത് 21,870 രഥങ്ങളാണ് ഒരു അക്ഷൗണിയിൽ ഉണ്ടാകുന്നത്. അതേപോലെ ആനകളും 21,870 വരും. പിന്നെ കുതിരപ്പട എന്ന് പറയുന്ന 65,610 വരും. പിന്നെ ഏതാണ് കാലാൽപ്പട എന്ന് പറയുന്ന 1,09,350 അല്ലെ. അങ്ങനെ മൊത്തത്തില് 2,18,700 ഒരു അക്ഷൗണി പട. അതിനെ 7 കൊണ്ട് ഗുണിക്കുമ്പോ കിട്ടുന്നതാണ് പാണ്ഡവരുടെ സൈന്യം. 11 കൊണ്ട് ഗുണിക്കുമ്പോ ഏതിന്? 2,18,700 11 കൊണ്ട് ഗുണിക്കുമ്പോ കൗരവരുടെ. അതൊരു സാഗരം പോലെയാണ് അല്ലെ. നമ്മളിപ്പോ ആലോചിച്ചാൽ തന്നെ ഏതാണ് ഒരു സമുദ്രം പോലെയാണ് കൗരവ പട നിരന്ന് നിൽക്കുന്നത്. അപ്പൊ അതെല്ലാം നല്ല പ്ലാനിങ്ങോട് കൂടി അവരെ നിലനിർത്തിയൊക്കെയാണ്. കാരണം കർണൻ, ദ്രോണർ, ഭീഷ്മർ അല്ലെ, ശല്യർ തുടങ്ങിയ അവരാണ് ആ പടയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് നന്നായിട്ട് അതിന് വിസ്തരണം അങ്ങനെ ഏറ്റവും നല്ല രീതിക്കാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ അതിലൂടെ എന്താണ് അതിനെ എതിർത്ത് അതിനെ യുദ്ധം ചെയ്ത് ഒറ്റയ്ക്ക്
രഥത്തിൽ ഇരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് എന്നുവെച്ചാൽ താഴെ പോലും ഇറങ്ങിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രഥത്തിൽ ഇരുന്നു കൊണ്ട് ഒറ്റയ്ക്ക്, ദിവ്യരഥത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ആ രഥത്തിൽ ഇരുന്ന് ഒറ്റയ്ക്ക് ഈ പടകളെ എല്ലാം കൊന്നൊടുക്കാനായിട്ട് അർജുനന് സാധിച്ചത് ഭഗവാന്റെ സാന്നിധ്യവും അനുഗ്രഹവും കൊണ്ട് മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ ഇതാണ് രണ്ട് തരം യാഗങ്ങൾ നടത്തി. ഒന്ന് രാജസൂയം, പിന്നെ 3 അശ്വമേധ യാഗങ്ങളും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ യാഗത്തിനെല്ലാം ധാരാളം പണം ആവശ്യമായിട്ട് വരും, ധനം. ഇതെല്ലാം ആരാണ്? അർജുനൻ. പ്രത്യേകിച്ച് അർജുനൻ എന്ത് ചെയ്തു? സകല രാജാക്കന്മാരുമായിട്ട് യുദ്ധം ചെയ്ത് അവരുടെ രത്നങ്ങൾ അടങ്ങുന്ന ഇതാണ് കിരീടം അല്ലെ. കിരീടവും പിന്നെന്താണ് ആ രാജ്യത്തിലെ സമ്പത്ത് മൊത്തം ആർക്ക് കിട്ടുന്നു? പാണ്ഡവർക്ക് കിട്ടുന്നു. അപ്പൊ ഇവിടെ രത്നത്തിന്റെ കിരീടത്തിലെ പതിച്ച രത്നമൊക്കെ എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്ത രത്നങ്ങളാണ്. ആ രത്നം കൊണ്ടാണ് ഒരു രാജാവിന്റെ, ആ കിരീടം കൊണ്ടാണ് ഒരു രാജാവിന്റെ പദവി എത്ര എന്ന് കണക്കാക്കുന്നത്. അപ്പൊ എത്ര അധികം രത്നങ്ങളുണ്ട് എന്നതനുസരിച്ച്, വില കൂടിയ രത്നങ്ങൾ, അതനുസരിച്ചാണ് ഒരു രാജാവിന്റെ പദവി എത്രയാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു? ആ കിരീടങ്ങളെല്ലാം ബലത്താൽ കൈവശപ്പെടുത്തി. അപ്പൊ എന്താണ്? ആവശ്യമുള്ള അത്ര ധനം ശേഖരിക്കാനായിട്ടും അതിനും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് സാധിച്ചത് എന്നാണ് ഇവിടെ അർജുനൻ യുധിഷ്ഠിരനോട് പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് അജയ്യമായ അനേകം ജീവജാലങ്ങൾ വസിക്കുന്ന കടക്കാനാവാത്ത സാഗരം പോലെയായിരുന്നു കൗരവരുടെ സേനാബലം. അജയ്യമായ എന്ന് വെച്ചാൽ ജയിക്കാൻ സാധിക്കാത്ത അനേക തരം ജീവജാലങ്ങളാണ് സമുദ്രത്തിലുള്ളത് അല്ലെ. അതേപോലെ സമുദ്രം പോലെ വിവിധ തരത്തിലുള്ള മഹാരഥന്മാരാണ് ആരുടെ പടയിലുണ്ടായിരുന്നത്? കൗരവ പടയിലുണ്ടായിരുന്നത്. ഒരു സമുദ്രം പോലെ പരന്നു കിടക്കുന്ന സമുദ്രം പോലെയായിരുന്നു കൗരവപ്പട എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സൗഹൃദം കാരണം, ശ്രീകൃഷ്ണന്റെ ആ സൗഹൃദം കാരണം രഥത്തിൽ ഇരുന്നു കൊണ്ട് എനിക്കത് തരണം ചെയ്യാൻ സാധിച്ചു. ഈ സമുദ്രത്തെ തരണം ചെയ്തു എന്ന് വെച്ചാൽ എല്ലാവരെയും മതിക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് ഗോക്കളെ തിരിച്ചെടുക്കാനും തേജസ്സിന്റെ ഉറവിടമായ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച രാജാക്കന്മാരുടെ നിരവധി കിരീടങ്ങൾ ബലമായി പിടിച്ചെടുക്കാനും സാധിച്ചത്. ഒരു 3 കാര്യമാണ് പറയുന്നത്. രണ്ടാമത്തേതാണ് ഗോക്കളെ തിരിച്ചെടുത്തത്. വിരാട് രാജാവിന്റെ ഗോക്കളെ കൗരവന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു കാരണം ഉണ്ടാക്കുകയാണ്. വിരാടന്റെ കൂടെ യുദ്ധം ചെയ്യുന്നതിന് എതിരായിട്ട് യുദ്ധം ചെയ്യുന്നതിന് ഒരു കാരണം ഉണ്ടാക്കാനായിരുന്നു ഈ ഗോക്കളെ എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയത്. അപ്പൊ അതിന്റെ ചാർജ് പാണ്ഡവർക്കായിരുന്നു. അവരെന്ത് ഏത് വാസം നടത്തുകയായിരുന്നു? അതിനെന്താ പറയുന്നത്? ഒളിവാസമാണ്, അജ്ഞാതവാസത്തില്. അപ്പൊ അവരെ കണ്ടുപിടിക്കാൻ പാടില്ല ആ കാലത്ത് 1 വർഷത്തേക്ക്. അപ്പൊ അവരവിടെ ഉണ്ടോ എന്നറിയാം. കാരണം എന്താണ്? അപ്പൊ ഇവരവിടെ വന്നപ്പോഴും ഇവർ ഓരോന്നിന്റെ ചാർജ് എടുത്തു. യുധിഷ്ഠിരൻ ഉപദേശാവായി, പിന്നെ ഏതാണ് അർജുനൻ, ഏതാണ് ഇതൊക്കെ ആരാണ് ഉത്തരയ്ക്ക് എല്ലാം ഡാൻസ് പഠിപ്പിക്കുന്നു, അതേപോലെ നൃത്തം പഠിപ്പിക്കുന്നു. അതേപോലെ ദുഷള എന്ന പേരിൽ ബൃഹദ്ദള എന്ന പേരിൽ അല്ലെ. ബൃഹദ്ദള എന്ന പേരില് ശരി, എന്താണെങ്കിലും പേര് നോക്കി നന്നായിട്ട് പഠിച്ചോളും. പേരിൽ എന്ത് ചെയ്തു? ഉത്തരയ്ക്ക് വേണ്ട നൃത്തം പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളും രാജ്യകാര്യങ്ങളെല്ലാം ഒരു രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഭീമൻ കുഷ്ണിയുടെ നേതൃത്വം ഏറ്റെടുത്തു എല്ലാവർക്കും സമയാസമയം ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. പിന്നെ ഏതാണ് നവല സഹദേവന്മാര് അതേപോലെ തന്നെ പശുക്കളുടെയും മൃഗങ്ങളുടെയും അല്ലെ, അങ്ങനെ പല പല കാര്യങ്ങൾ അവര് ഏറ്റെടുത്തു. അപ്പൊ അങ്ങനെ എന്താ? അവിടെ സമ്പദ് സമൃദ്ധി കൂടുതലായി. അപ്പൊ കൗരവർ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു രാജ്യത്തിന് സമ്പദ് സമൃദ്ധി ഉണ്ടാകുമ്പോൾ അവിടെ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലാകും അല്ലെ. അപ്പൊ ഇവർ അജ്ഞാതവാസത്തിലായപ്പോ ഇനി അവിടെ എത്തിയിട്ടുണ്ടോ എന്നായിരുന്നു കൗരവരുടെ സംശയം. അപ്പൊ അവരുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? യുദ്ധം ചെയ്താലേ അവരവിടെ ഉണ്ടോ എന്ന് മനസ്സിലാവും. കാരണം എന്താ? ഒരു യുദ്ധം വരുമ്പോ എന്തായാലും അവര് ആയുധം കയ്യിലെടുക്കാം എന്നറിയാം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിരാട് രാജാവിന്റെ ഗോക്കളെയെല്ലാം മോഷ്ടിച്ചത്. അങ്ങനെ യുദ്ധം തുടങ്ങി. ഉത്തരൻ എന്ത് ചെയ്തു?
തരൻ എന്ത് ചെയ്തു ഇതിന്റെ സൈന്യത്തിന്റെ അധിപനായിട്ട് പോകുന്നു. അർജുനൻ തേരാളിയായിട്ട് പോകുന്നു. അങ്ങനെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആയുധങ്ങളെല്ലാം അർജുനൻ എടുക്കുന്നു. അപ്പൊ ഈ കൊച്ചുകുട്ടിയാണ് അല്ലെ, ടീനേജറാണ് അല്ലെ. അപ്പൊ അയാൾക്ക് വേണ്ടിയിട്ട് ഉത്തരന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, യുദ്ധം ആര് തന്നെ ചെയ്യുന്നു, അർജുനൻ തന്നെ ചെയ്യുകയാണ്. അപ്പൊ ഇതെല്ലാം അജ്ഞാതവാസം അവസാനിക്കുന്ന ഘട്ടത്തിലായിരുന്നു. അപ്പൊ അവർക്കൊരു സംശയം ഉണ്ടായി, ഇത് പാണ്ഡവർ തന്നെയാണോ എന്ന്. അപ്പൊ അതൊരു ഘടകമായിട്ട് അവരെ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു പ്രചരണം നടത്താനായിട്ട് അവരത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പക്ഷെ അതിന്റെ അവസാന ദിവസം കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ നമ്മുടെ മാസം നോക്കുമ്പോൾ ഒരു വ്യത്യാസം വരുമല്ലോ. അപ്പൊ അതിന്റെ ആ വ്യത്യാസത്തില് ഈ ഒരു വർഷം കഴിഞ്ഞു എന്നുള്ളതിലാണ് പാണ്ഡവർ തങ്ങളെ ശരിക്കും ഒരു വർഷത്തിനകം കണ്ടുപിടിച്ചില്ല എന്ന് വാദിച്ചത്. അപ്പൊ വാദം എന്താണെങ്കിലും ദുര്യോധന്റെ മനസ്സ് മാറത്തില്ലല്ലോ. അപ്പൊ അത് കാരണം കുരുക്ഷേത്ര യുദ്ധം ആവശ്യമായിട്ട് വന്നു. അപ്പൊ ആ കാര്യം ഇവിടെ പറയുന്നു, ഇത് അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് ഗോക്കളെ തിരിച്ചെടുക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഇത് തേജസ്സിന്റെ ഉറവിടമായ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച രാജാക്കന്മാരുടെ, അപ്പൊ തേജസ് എന്നുള്ള ഓരോരുത്തരുടെയും പദവി എത്രയാണ് എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ രാജാക്കന്മാരുടെ നിരവധി കിരീടങ്ങൾ ബലമായി പിടിച്ചെടുത്തു. എന്ന് വെച്ചാൽ ധാരാളം സ്ഥാനം സമ്പാദിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അശ്വമേധത്തിനും അതിനു മുമ്പേ ഉള്ള രാജസൂയ യജ്ഞത്തിനൊക്കെ ആയിട്ട്. ഭാവാത്ര ശിലപ്രഭാതൊക്കെ ജയം. കൗരവപക്ഷത്ത് ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ എന്നിവരെ പോലുള്ള നിരവധി അധികായമായ സേനാപതികൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ സേനാബലം മഹാസാഗരത്തെ പോലെ തരണം ചെയ്യാൻ ആകാത്തതായിരുന്നു. അപ്പൊ വലിയ സമുദ്രം നമുക്ക് തരണം ചെയ്യുക, കടന്നു പോവുക എളുപ്പമല്ല. അതേപോലെ ആയിരുന്നു കൗരവ സൈന്യം. എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് രഥത്തിലിരുന്നു കൊണ്ട് അവരെ ഓരോരുത്തരെയായി ഏതൊരു പ്രയാസവും കൂടാതെ പരാജയപ്പെടുത്താൻ അർജുനന് ഒറ്റയ്ക്ക് സാധ്യമായി എന്നാണ്. അപ്പൊ ഇവിടെ രഥത്തിലിരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് ഈ മഹാരഥന്മാരെ എല്ലാം വധിക്കാനായിട്ട് സാധിച്ചു. മറുപക്ഷത്ത് അനവധി സേനാധിപന്മാർ മാറി മാറി വന്നുകൊണ്ടിരുന്നു. എങ്കിലും കൗരവപക്ഷത്ത് പാണ്ഡവപക്ഷത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ സാരഥിയായിരുന്ന രഥത്തിൽ നിന്നുകൊണ്ട് അർജുനന് ആ മഹായുദ്ധത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ ഭീഷ്മർ മാറുന്നു, പിന്നെ പിന്നീട് കർണൻ വരുന്നു അല്ലെ. അതുപോലെ തന്നെ ദ്രോണർ വധിക്കപ്പെടുന്നു. അങ്ങനെ കൃപർ, ദ്രോണരുടെ സഹോദരി ഭർത്താവാണ് കൃപർ അല്ലെ, ആചാര്യനും കൂടെയാണ്. അങ്ങനെ ഓരോരുത്തരായി മഹാരഥന്മാർ മാറി മാറി വരുന്നു സേനാധിപനായിട്ട്. പക്ഷെ ഇവിടെ ആര് മാത്രമേ ഉള്ളൂ, അർജുനൻ തന്നെയാണ് ഏറ്റവും പ്രധാനിയായിട്ട് രഥത്തിലിരുന്ന് ദിവ്യരഥത്തിലിരുന്നു കൊണ്ട് മഹായുദ്ധത്തിന്റെ ഉത്തരവാദിത്തം എടുത്തത്. അതുപോലെ വിരാട് രാജാവിന്റെ കൊട്ടാരത്തിൽ പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലം കൗരവർ അവിടെ വിരാട് രാജാവുമായി യുദ്ധത്തിൽ ഏർപ്പെടാനായി അദ്ദേഹത്തിന്റെ ബൃഹത്തായ ഗോശേഖരം എന്നാണ് പറയുന്നത്, ബൃഹത്തായ ഗോശേഖരം അപഹരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇവിടെ ബൃഹത്തായത് എങ്ങനെയാണ്, ഈ പാണ്ഡവരുടെ സംരക്ഷണത്തിലാണ് ഇത് ബൃഹത്തായത്. അപ്പൊ ഇവർക്കൊരു അനുഗ്രഹമുണ്ട്, അവരുടെ ഭാഷയൊക്കെ മനസ്സിലാക്കാനായിട്ട് അല്ലെ. നവിലന് പ്രത്യേകിച്ച് അല്ലെ. അപ്പൊ അവർക്കറിയാം പശുക്കളുടെ എല്ലാം ഭാഷ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു എന്നാണ്. അവർ ഗോക്കളെ അപഹരിച്ചു. പിന്നെ അവരെന്താണ്, മെഡിസിൻ അല്ലെ, വിദഗ്ധരാണ് അല്ലെ, മെഡിസിൻ ആ തലത്തിലും വിദഗ്ധരാണ്. കാരണം എന്താണ്, അവർ ആരുടെ മക്കളാണ്, അശ്വിനി ദേവന്മാരുടെ മക്കളാണ് അല്ലെ. അവർ ഗോക്കളെ അപഹരിച്ചു കൊണ്ട് പോയപ്പോൾ അർജുനൻ വേഷപ്രച്ഛന്നനായി അവരോട് യുദ്ധം ചെയ്ത് ഗോക്കളെ തിരിച്ചു പിടിക്കുകയും രാജാക്കന്മാരുടെ കിരീടത്തിൽ പതിക്കുന്ന രത്നങ്ങളെ ബലാത്കാരമായി അപഹരിക്കുകയും ചെയ്തു. ഇവയൊക്കെ സാധ്യമായത് ഭഗവത് കൃപയാൽ മാത്രമാണെന്ന് അർജുനൻ സ്മരിച്ചു. അപ്പൊ ഇവിടെ ഭഗവാനെ മഹത്വവൽക്കരിക്കുന്നത് എന്താണ്, തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് അല്ലെ അർജുനൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെയാണ് ഇപ്പൊ നഷ്ടമായിരിക്കുന്നത് എന്നാണ് അർജുനന്റെ വിഷമം. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ഭീഷ്മ കർണ ഗുരു ശല്യ ചമോഷും അധഭ്ര രാജന്യവരഥമണ്ഡല മണ്ഡിതാസു അഗ്രേ ചരോ മമ വിഭോരുദയൂധപാനാം ആയുർമനാംസി ച ദൃശാ സഹോജ ആർച്ചത്
അപ്പൊ ഇവിടെ മാത്രം ഇവിടെ വരുന്നത് എന്താണ്? അദഭ്ര എന്നാണ് അല്ലെ? ചമൂഷ അഭദ്ര, അത് മാത്രമേ ഓർക്കാനുള്ളൂ. യോ ഭീഷ്മ കർണ ഗുരു ശല്യ ചമൂഷ അദഭ്ര അല്ലെ? രാജന്യവര്യ രഥമണ്ഡല മണ്ഡിതാസു അഗ്രേ ചരോ മമ വിഭോ രഥയൂതപാനാം ആയുർമനാംസി ചദൃശ സഹ ഓജ ആർച്ചത്. കൃഷ്ണ ഒരാൾ വായിച്ചോളൂ. യോ ഭീഷ്മകർണ ഗുരു ശല്യ ചമുഷ്യദഭ്ര രാജന്യവരരഥമണ്ഡല മണ്ഡിതാസു അഗ്രേ ചരോ മമ വിഭോരദയൂധവാന ആയുർമനാംസി ചദൃശ സഹ ഓജാർച്ചത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥ ശ്രീലപ്രഭാതക്ക് ജയ്. യഹ അദ്ദേഹം മാത്രം, ഭീഷ്മ കർണ കർണൻ, ഗുരു ദ്രോണാചാര്യർ, ശല്യർ. ശല്യരാജാണ് മാദ്രി രാജകുമാരിയുടെ സഹോദരനാണ് അല്ലെ? പാണ്ഡവരുടെ അമ്മാവനാണ് അല്ലെ? അപ്പൊ ചതിയിലാണ് കൗരവ പക്ഷത്ത് ചേർത്തത്. അപ്പൊ പാണ്ഡവരെ സമീപിച്ച് അവരെ യുദ്ധത്തിൽ സഹായിക്കാൻ വന്നതാണ്. പക്ഷെ കൗരവരെന്ത് ചെയ്തു? പാണ്ഡവരെന്ന വ്യാജേന അദ്ദേഹത്തെ സ്വീകരിച്ച് പാളയത്തിൽ കൊണ്ടുപോവുകയും അങ്ങനെ അദ്ദേഹം അവിടെ വെച്ച് നിങ്ങളെ എല്ലാ തരത്തിലും സഹായിച്ചോളും എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അപ്പൊ പിന്നീട് മനസ്സിലാക്കിയപ്പോ എന്താണ്? അദ്ദേഹത്തിന് വാക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല അല്ലെ? അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? കൗരവപക്ഷത്തിൽ നിന്ന് യുദ്ധം ചെയ്യേണ്ടി വന്നു. അപ്പൊ ഒരു മഹാരഥിയാണ് ശല്യം. ചമൂഷ സൈന്യ വ്യൂഹ മധ്യത്തിൽ അദഭ്ര ബൃഹത്തായ രാജന്യവര്യ ശ്രേഷ്ഠ രാജകുമാരന്മാർ, രഥമണ്ഡല വരിവരിയായ രഥങ്ങൾ, മണ്ഡിതാസു അലങ്കരിക്കപ്പെട്ട, അഗ്രേചര മുന്നോട്ട് പോകുമ്പോൾ, മമ എന്റെ, വിഭോ ഹേ രാജാവേ, രഥയൂതപാനാം എല്ലാ തേരാളികളും, ആയുസ് അഥവാ കാമ്യകർമ്മങ്ങൾ, മനാംസി മാനസിക വിക്ഷോഭങ്ങൾ, തൃഷ വീക്ഷണത്താൽ, സഹ ശക്തി, ഓജഹ കരുത്ത്, ആർച്ചത് പിൻവലിച്ചു. അപ്പൊ ഇവിടെ ഈ മഹാരഥന്മാർ ഇഷ്ടം പോലെയുള്ള കൗരവ സൈന്യത്തെ പരാജയപ്പെടുത്താൻ അർജുനന് സാധിച്ചത് എന്തുകൊണ്ടാണ്? ഈ രഥന്മാരുടെ ഭഗവാൻ എന്ത് ചെയ്തു? സാന്നിധ്യം കൊണ്ട് മാത്രം തന്നെ ഇവരുടെ എല്ലാം മനസ്സിനെ എന്ത് ചെയ്തു? വിഭ്രമിപ്പിക്കുകയുണ്ടായി. അവർക്ക് പലതരത്തിലുള്ള അവരുടെ ശക്തിയും കരുത്തും ഒക്കെ എന്ത് ചെയ്തു? നോട്ടത്തിൽ തന്നെ അവരുടെ ശക്തിയും കരുത്തും എല്ലാം പിൻവലിച്ചു. അങ്ങനെ അവർക്ക് ആയുസ് കുറച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ നോട്ടത്തിലൂടെ തന്നെ അവർക്ക് ആയുസ് കുറഞ്ഞു. കാരണം എന്താ? ഭഗവാൻ അവരെ ആൾറെഡി വധിച്ചു കഴിഞ്ഞു അല്ലെ എന്നാണ്. അപ്പൊ ഇവരുടെ മരണം നിശ്ചിതമായിരുന്നു. പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൽ തന്നെ എന്ത് ചെയ്തു? കൗരവർ മരണപ്പെട്ടു യഥാർത്ഥത്തിൽ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അവരുടെ എല്ലാം മനസ്സിനെ വിഭ്രമിപ്പിക്കുകയും അവരുടെ ശക്തിയെ എല്ലാം ക്ഷയിപ്പിക്കുകയും ഒക്കെ ഭഗവാൻ നോട്ടത്താൽ ചെയ്തിരുന്നു, വീക്ഷണത്താൽ. അതുകൊണ്ട് അർജുനന് പെട്ടെന്ന് തന്നെ അർജുനൻ ആരായിട്ടാ പറഞ്ഞിരിക്കുന്ന? മാധ്യമം, ഒരു ടൂൾ മാത്രമാണ് അല്ലെ? അപ്പൊ നീ എന്റെ ഒരു ടൂളായിട്ട്, ഒരു മാധ്യമമായിട്ട് പ്രവർത്തിച്ചാൽ മതി, ഇവരെല്ലാം ഇപ്പോഴേ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ 15-ാം ശ്ലോകത്തില് 15-ാം അധ്യായം 15-ാം ശ്ലോകത്തില് എന്താ പറയുന്നത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. പറഞ്ഞോളൂ. ജ്ഞാനം അമോഹനം ച വേദശ്ച സർവേ അഹമേവ വേദ്യോ വേദാന്ത വിദേഹ ചാഹം അല്ലെ? അപ്പൊ അങ്ങനെ പറയുന്നു. അപ്പൊ ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് ഓർമ്മ തരുന്നതും ബുദ്ധി തരുന്നതും എല്ലാം. നിങ്ങൾക്ക് മറവി തരുന്നതും ഞാൻ തന്നെയാണ്. വേദങ്ങൾ രചിച്ചതും വേദാന്തം രചിച്ചതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? ഇവരുടെ എല്ലാം ഓർമ്മയും ബുദ്ധിയും എല്ലാം ഭഗവാൻ തിരിച്ചെടുത്തു എന്നാണ്. ആരുടെ? കൗരവരുടെ. ഈ വിവർത്തനം വായിച്ചനർത്ഥം പോർക്കളത്തിൽ ഭീഷ്മ, കർണർ, ദ്രോണർ, ശല്യർ തുടങ്ങിയവരാൽ നയിക്കപ്പെടുന്ന കൗരവരുടെ ബൃഹസേനാ വ്യൂഹത്തിലെ ഏവരുടെയും ആയുസ്സും ചിന്താശക്തിയും ഊർജസ്വലതയും പിൻവലിച്ചത് ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ്. അവരുടെ സേനാ വിന്യാസം വിദഗ്ധവും സേനയെ നിരത്തി നിർത്തിയിരിക്കുന്നത് അതെന്താണ്? നല്ല ഒരു രീതിയിലാണ് നടത്തിയിരുന്നത്. വിദഗ്ധവും വേണ്ടതിൽ അധികവുമായിരുന്നു. 11 അക്ഷോണിപ്പള അല്ല. എന്നാൽ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഇവയെല്ലാം ശ്രീകൃഷ്ണ ഭഗവാൻ
എന്ത് ചെയ്തു? ഇവയെല്ലാം അദ്ദേഹം എന്താ ഇവ എന്ന് പറയുന്ന ഏതാണ് ചെയ്തത്? അവരുടെ ചിന്താശക്തി, ആയുസ്, ഊർജ്ജസ്വലത, പിന്നെ സേനാ വിന്യാസം, വിദഗ്ധമായി സേനാ വിന്യാസം നടത്തിയിരുന്നത്, ഇതെല്ലാം പിൻവലിക്കുകയായിരുന്നു ഭഗവാൻ ചെയ്തത്. അതേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ദ്രോണർ, ഭീഷ്മർ, കർണൻ ഇവരെയൊക്കെ എന്താണ് ഭഗവാന്റെ ഉപദേശം കൊടുത്ത് അവരുടെ മനസ്സ് മാറ്റിയാണ് അദ്ദേഹം അവരെല്ലാം വധത്തിന് നിന്നു കൊടുക്കുകയായിരുന്നു അവർ ചെയ്തത് അല്ലെ? ദ്രോണരും ഭീഷ്മരും കർണനും ഒക്കെ വധിച്ചോളൂ എന്ന മട്ടിലാണ് അവർ നിന്നത്. അതെല്ലാം ഭഗവാന്റെ നയപരമായിട്ടുള്ള നീക്കം കൊണ്ടാണ് അദ്ദേഹം അതെല്ലാം സാധിച്ചത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവ